അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തന്നെയാണ് നമ്മളെ പെരിയിലൊക്കെ ഉണ്ടാവുമല്ലോ കുറേ പയങ്ങളൊക്കെ കറുത്തും അതേമാതിരി എത്താ കാട്ടണ്ടി നിശ്ചല്ലാതൊക്കെ നിൽക്കണേ. അപ്പൊ ചെറിയ കുട്ടികളുള്ളവർക്ക് ഇനി ഇപ്പൊ വലിയവർക്ക് അയലുണ്ണിയാളെ ഒരുപാട് തൃപ്തിയാണ് കോലത്തിൽ നമ്മക്ക് ആ വായക്കൊണ്ട് എന്തെങ്കിലും ഒക്കെ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. എന്നിപ്പം വായക്ക പിങ്ങി എന്നെ തിന്നണ്ടല്ലോ. ഒരുപാട് കാര്യങ്ങൾ തന്നെയാളെ വായക്കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റിയത്. അപ്പൊ ഇങ്ങോട്ട് നോക്കിയാണ് നമ്മളടുത്തുള്ള പയത്തിന്റെ കോലം. അപ്പൊ എന്നെയാളെ ഞാൻ പായക്കാന്നും പായന്നൊക്കെ പറയട്ടോ. അപ്പൊ ഇനി ചിലവർക്കൊക്കെ ഉണ്ടാവും എത്ര ഈ പായക്ക അങ്ങനെ അങ്ങനെ. അപ്പൊ പായത്തിന് നമ്മളിവിടെ ഞാൻ എല്ലാരും ഞാൻ പറഞ്ഞില്ല, ഞാൻ ഏറെ പായക്കാന്ന് ഇങ്ങോട്ട് പറയും. അതാണ് എനിക്കൊരു എളുപ്പേ. അപ്പൊ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഈ രണ്ട് പായും ഒരുവിധം തീരുമാനമായി തുടങ്ങി. എന്നെയാളെ ഇത് ഫ്രിഡ്ജിലൊന്നും വെച്ചതല്ല. ഇങ്ങോട്ട് നോക്കിയാണ് ഇത് തൊലിച്ചുമ്പോൾ തന്നെ ഒരു യാതൊരു ഒരു ഒരു സ്പോഞ്ച് പോലെ ട്ടാ നല്ല ഒരു ഇതുണ്ട്. ഇതിപ്പോൾ തിന്നുമ്പോൾ നല്ല മധുരം ഉണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എങ്ങനെ പോത്ത് കറുത്താ പിന്നെ തിന്നാൽ നമുക്കൊരു മടിയാണ്. ഇനിയിപ്പോൾ ഋതുവിനായാലും വലിയ തൃപ്തി ഒന്നും ഉണ്ടാവില്ല. അപ്പം ഇങ്ങോട്ട് നോക്കിയാണ് ഇത് പോന്നിങ്ങോട്ട് തൊലിച്ച് നോക്കുമ്പോഴേ കുറച്ച് സ്ഥലത്തേക്ക് ഒരു കറുത്തത് പറപ്പെട്ടുണ്ട്. കറുത്തത് പറപ്പെട്ട് അത് ചീഞ്ഞ് പോയതല്ല കേട്ടോ. കറുപ്പ് ഇനി വായക്കലക്ക് കുത്തൊടുക്കുമ്പം അങ്ങനെ കറുത്തത് കുത്തുകൊണ്ടാണ് കറുത്തത് അങ്ങനെ തോന്നണം കേട്ടോ. ചീഞ്ഞ് പോകുമ്പോൾ കറുപ്പ് വരൂലല്ലോ. അപ്പൊ അതേമാതിരി തന്നെ അങ്ങോട്ട് നോക്കിയാണ് എത്താണ് അതിന്റെ രണ്ട് തലി ഞാൻ കുറച്ച് ഒന്ന് ആ കറുപ്പ് വന്നോളും പിന്നെ ഒന്ന് കുറച്ചൊന്ന് പോത്തുകൊണ്ട് ഏറി വരുന്നുണ്ട്. അപ്പൊ എനിക്കൊരു ഗതിയുടെ അപ്പൊ ഞാൻ ആവുകയാണ് മുറിച്ചിട്ടുക്കണ കേട്ടാ. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പായൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു രണ്ട് ദിവസം ഒന്നും തരക്കിടില്ല. നേരെ മറിച്ച് നമുക്ക് പീടിയിൽ നിന്ന് പോപ്പ് കുറഞ്ഞ പായം കിട്ടിയാൽ അതൊന്ന് പോക്കട്ടെ വിചാരിച്ച രണ്ട് ദിവസം പാത്തച്ചാറ്റ് പോത്ത് ആവില്ല. എന്നാലോ പോത്തത് ഇങ്ങോട്ട് കിട്ടിയാൽ വേഗം അങ്ങോട്ട് പോത്ത് കറക്കണം കാണാം. അപ്പം ഞാൻ ഇതിപ്പോൾ കുറേ ദിവസമായിക്കണ് ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിക്കണ് ഈ പായം കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇത് തിന്നണം തിന്നണം പിങ്ങണം അങ്ങനെ പലതും വിചാരിച്ചിനെ. അപ്പോഴാണ് ഇതിങ്ങനെ പോത്ത് കണ്ടേറുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ പോത്ത് കയറിയത് നാളെ ഒരു ദിവസം ഞാൻ കുറച്ച് തേങ്ങാപ്പാലൊക്കെ വാർന്നാണ് ഒരു മട്ടത്തിലൊരു സാധനം ഉണ്ടാക്കിന്. ഋതുവിനും തേഞ്ഞിട്ടില്ല മൂപ്പരാക്കാക്കും തേഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ അത് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളെ കൂട്ടുകാർക്ക് കൂടിയാണ് കാട്ടി തന്നാലിപ്പോൾ ഇങ്ങനെ പയം കറുത്തൊക്കെ പോകണവർക്കൊക്കെ പറ്റുമല്ലോ വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പം ഏതായാലും കേട്ടോക്കെയാണ് ആ രണ്ട് വായിക്ക് ഞാൻ അതേമാതിരി നുറുക്കിക്കണിട്ടാ. അപ്പൊ ഇനി നമുക്ക് മാണ്ടി നിങ്ങടുക്കണി മൂന്ന് ചീരുള്ളിയാണ്. ചീരുള്ളി ഞാൻ ആദ്യം തന്നെ തൊലിച്ച് കെകി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഏതായാലും ചീരുള്ളി ഇപ്പോൾ തൊലിച്ചിന് ഇപ്പം എല്ലാവർക്കും അറിയുന്ന കാര്യത്തിൽ ചീരുള്ളി തൊലിച്ചിന് അറിയണമൊക്കെ എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. എന്നാലും ഉണ്ണിയാളെ നമ്മളിത് ചേച്ചുമ്പോൾ വീഡിയോയിൽ തൽക്കം അങ്ങോട്ട് കാട്ടണമെന്നുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങോട്ട് നോക്കിയാണ് ഞാൻ ചീരുള്ളി അരിയുമ്പോഴേ കൈക്ക് തുടലൊന്നുമില്ല. എന്നാൽ പണ്ടൊക്കെ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ അരിയുമ്പോൾ കുറേ കൂട്ടുകാർ പറഞ്ഞു മൈമ അതിനൊരു കവറും വാങ്ങിയിട്ട് വിരലിമല ഇങ്ങനെ വരവര വെക്കുന്നൊക്കെ കേബേജ് അരിഞ്ഞാലും ചീരുള്ളി അരിഞ്ഞാലൊക്കെ വരവര വികലുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പണ്ടൊക്കെ തന്നെ പാത്രം നമ്മൾ ഓർമ്മ വെണ്ണൂറിട്ട് നല്ലോണം ഒരുക്കുമ്പോൾ ആ വെണ്ണൂറൊക്കെ നഖത്തിൻ്റെ ഉള്ളിൽ ഈ വരവരൻ്റെ ഉള്ളിൽ കൊണ്ട് കയറിയാൽ പിന്നെ ആ കൈജിൻ്റെ അല്ലെങ്കിൽ കാണാൻ ഒരു ഗതിയാണ്. ഇപ്പം അങ്ങനെ അല്ലല്ലോ. അപ്പം നമ്മൾ എപ്പോഴും വേറെ ഓരോ സാധനങ്ങൾ ഇട്ടാണ് പാത്രം മോറലും പിന്നെ അതേമാതിരി തന്നെ വെണ്ണൂറിട്ട് അങ്ങനത്തെ ഉരക്കൽ വെണ്ണൂറിട്ട് ഉരക്കാൻ നമ്മൾ അടുപ്പത്ത് തിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിലല്ലേ വെണ്ണൂറിട്ട് ഉരക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇപ്പം ഇടയ്ക്കൊരു പാത്രം ചോക്കുമ്പോഴല്ലേ അത് പിന്നെ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് വെണ്ണൂറിട്ട് കണ്ട് പാത്രത്തിനുള്ളൊക്കെ മോറും. ഇനി സെബീനെ പോലും കൈമക്ക് ആവൂലല്ല. അപ്പം കൊണ്ട് നോക്കിയാണ് ഇനി നമുക്ക് മാണിത് കൊണ്ടിരിക്കുന്നത് ഒരു ചക്കരകണ്ടത്തിൻ്റെ പൈതിയാണ് കേട്ടാ. അപ്പം ചക്കരകണ്ടത്തിൻ്റെ പൈതി എന്ന് പറയുന്നയാളെ എല്ലാവരും എടുത്തു ഇപ്പോൾ ചക്കര ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനത്തെ നേരത്തെ നിങ്ങൾ പഞ്ചാര കണ്ട് എടുത്തോളിട്ടാ. അപ്പം നമ്മൾ നേന്ത്രാക്കി വെച്ച് ചേച്ചുമ്പോൾ അതൊക്കെ ഒരു നല്ല തടിക്കൊരു കാര്യമായിക്കോട്ടെ വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ചക്കര ഇടുന്നത്. കാരണം ഋതുവിനി എന്ന് പറഞ്ഞാൽ ഈ നേന്ത്രാക്കൊണ്ട് ഇങ്ങനെയൊക്കെ കാട്ടിയാൽ നല്ല തൃപ്തിയായിട്ട് അല്ലാതെ കുഴച്ചിക്കാണ്ടല്ലോ നമ്മൾ കുറച്ച് പൊടിയൊക്കെ കൂട്ടിയാണ് എണ്ണയിലൊക്കെ പൊരിച്ചെടുക്കുന്നത് ആ ഓൾ വല്ലാതൊന്നും ഇല്ല. ഇങ്ങനെയൊക്കെ കാട്ടിയ ഓക്ക് ഭയങ്കര തൃപ്തി. അതുമാതിരി ബാക്കൊണ്ട് നമ്മളോരോ പോളൊക്കെ ഉണ്ടാക്കുമല്ലോ അപ്പോൾ അത് ഓക്ക് വലിയ തൃപ്തിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നോക്ക് തൃപ്തി ഉള്ളതാകുമ്പോൾ ചക്കര ഇട്ടാണ്ടാണ് കാട്ടുകയാണേ. അപ്പോൾ ഏതായാലും ഞാൻ വരഞ്ഞിട്ട് കേട്ടോ. ഇങ്ങനെ നമ്മളിങ്ങനെ കത്തിയോണ്ട് ഇങ്ങനെ ഇതാക്കുകയാണ് കുത്തി പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഏതായാലും കൊണ്ട് നോക്കിയാണേ ഇത് അങ്ങനെ ഒരു കല്ലും മുള്ളൊന്നുള്ള ചക്കരല്ല കേട്ടോ. അരച്ചെടുക്കുക അങ്ങനത്തെ ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള ചക്കരയാണ് ചില ചക്കര തന്നെയാളേ നിറച്ച് കല്ലും മുള്ളുമാണ് കേട്ടോ. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇനി നമുക്ക് ഒരു ഇതേമാതിരി ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഈ പാത്രത്തിൽ നനവുണ്ടേ. അപ്പോൾ ഈ നനവ് പറ്റുള്ളൂ നമുക്ക് ഒന്ന് തിരിച്ചുകൂട്ടി കത്തിച്ചാൽ. അപ്പൊ തിരിച്ചുകൂട്ടി കത്തിച്ചപ്പോൾ തന്നെ നനവൊക്കെ മാറി ഞാൻ നെയ്ച്ചൊക്കെ എടുക്കാൻ പോയപ്പോൾ തന്നെ. അപ്പൊ ഇങ്ങോട്ട് നോക്കിയാണ് ഞാൻ ഒരു സ്പൂൺ നെയ്ച്ചിട്ട് കൊടുത്തത് ചെറിയ സ്പൂണാട്ട് തന്നെയാളെ. അപ്പം നിങ്ങളടുത്ത് നെയ്ച്ചില്ലാ ചേച്ചിയാണ് നിങ്ങൾ ഉണ്ടാക്കാതെ നിൽക്കണ്ട. പിന്നെ അതേമാതിരി തന്നെ ഇനിയിപ്പോൾ നെയ്ച്ചില്ലെങ്കിൽ ഇപ്പം ചാത് ഉണ്ടാവില്ല നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസം തന്നെയാണ് ഇക്കാര്യത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണടുത്തോളം വേണ്ടിയിട്ട് ഓയിൽ എടുക്കുക ചെയ്തിട്ട് തന്നെയാണ്. അമ്മമാരി വായക്ക വാട്ടാനൊന്നും നിങ്ങൾ വായക്കത് പാട്ടല്ല അത് തേങ്ങാപ്പാലൊരു കുറച്ചൊരു പണിയുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണടുത്തോളി അല്ലെങ്കിൽ നെയ്ച്ചിട്ടോളിട്ടാ അല്ലാതെ ഓയിൽ എടുക്കുക ചെയ്തിട്ട് തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു ഇത് കിട്ടൂലേ.
ഇനി നമുക്ക് ഇതിക്ക് ചൂടായി വരുമ്പോഴത്തേക്ക് ചീരുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കണതാ. ഇനി ഞങ്ങൾക്ക് തോരൻ പൊളിച്ചെന്ന അതെല്ലാം നെയ്ച്ചൊക്കെ മാണെങ്കിൽ ഞങ്ങൾ പാർന്നോളി. നമ്മളറിയ ഇതുവിന് ഒരുപാട് അങ്ങോട്ട് തീർപ്പില്ല, അതുകൊണ്ടാണേ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ചീരുള്ളിയൊക്കെ ഇട്ടുകാണ്ട് ഞാൻ തിരിച്ച് കുറച്ചൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ചീരുള്ളി വേങ്ങിട്ട് മൂത്തിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചീരുള്ളിൻ്റെ സൈഡാണ് കരിഞ്ഞു പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കിയാണ് ഇതേമാതിരി ഒരു സ്പാച്ചിലോണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചട്ടകം കൊണ്ടാണ് ഞാൻ ഈ പാത്രമൊക്കെ ഇളക്കല്. അപ്പോൾ ചട്ടക്ക ഇവിടെ എന്ന് വെച്ചാൽ ഞാനെത്തി കാണുന്നില്ല ഞങ്ങൾ. അപ്പോൾ ഞാൻ എത്താട്ടി സ്പാച്ചിലുണ്ട്. അപ്പോൾ അതങ്ങോട്ട് എടുത്തു കാണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് ഇളക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ആ ഉള്ളിയും കൂടി അങ്ങോട്ട് മൂത്തിൻ്റെ ശേഷം ഞാൻ നമ്മൾ തേങ്ങാപ്പാൽ കുറച്ച് പിഴിഞ്ഞ് ചീഞ്ഞിട്ട ഒരു ഒരു കാ മുറി തേങ്ങ എടുത്ത് കാണാൻ അതിൻ്റെ പാലങ്ങോട്ട് പിഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ തന്നെയാണ് തേങ്ങാപ്പാലില്ലെങ്കിൽ നിങ്ങൾ പൈപ്പാലോ അങ്ങനത്തെ പാലുണ്ടെങ്കിൽ അത് പാർന്നത്തോളി. എല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തട്ടിക്കാളി കുറച്ച് പാൽപ്പൊടി ഉണ്ടെങ്കിൽ അത് കലക്കിയാണ് പറഞ്ഞാലും മതി. ഇതിൻ്റെ ഒരു ചാത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ കുറച്ച് പച്ചളം പറഞ്ഞാലും മതി. ഇനിയാളെ ബാക്കിയും പിന്നെ ചക്കരയൊക്കെ ഇടുമ്പോൾ നല്ല രസം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഏത് മട്ടത്തിലാണ് നിങ്ങളെ തൃപ്തിക്കനുസരിച്ച് ചെയ്തോളി. ഏതായാലും ഞാൻ തേങ്ങാപ്പാലാണ് ഞാൻ പാർന്നത്. അതേമാതിരി തന്നെയാളെ ഇതിക്ക് ഏലക്കായ്പൊടി ഉണ്ട് നിങ്ങൾ ഇട്ട് കൊടുത്തോളി. ഞാനിപ്പോൾ ഏലക്കായ്പൊടി ഇട്ട് കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പതില്ല പൊടിച്ചതില്ല. പിന്നെ കുരുകുരൊക്കെയാണ്, അല്ല കുരാളാണ്. അപ്പോൾ കുരാളൊക്കെ ആകുമ്പോൾ നമ്മൾ കുത്തി പൊട്ടിച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ റിതുവിന് കടിച്ചു. ഇടക്കങ്ങാണ്ട് അത് കടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ കാണാൻ നെയ്ച്ചോറിനൊക്കെ കോഴിക്കറി എന്നൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നളേ ആ കുട്ടി അത് മിവട്ട് പോകും. അതിന് ഭയങ്കര ഇടങ്ങേറ ഈ ഇത് കടിച്ചാൽ ഏലക്കായൻ്റെ കുരു. അതുകൊണ്ട് പൊടിച്ചതില്ലാത്തതുകൊണ്ട് ഞാൻ ഇയാളെ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ അങ്ങനെ തീർപ്പതില്ലല്ലോ ആ ചോയ. പക്ഷെ നല്ല രസമാട്ടോ ഏലക്കായ്പൊടി ഇട്ടാൽ. ഏതായാലും കൊണ്ട് നോക്കിയാണ് ഞാൻ ആ തേങ്ങാപ്പാൽ തളച്ചപ്പോൾ വായക്കായി കിട്ടു കൊടുത്താണ്ട് ഒന്നും അങ്ങോട്ട് മൂടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു മിനിറ്റോളം നേരം ഒന്നിങ്ങോട്ട് തളച്ചീനി. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണ് ഈ ഇളക്കിക്കാണ്ട് ആ ചക്കരൊക്കെ ഉരുക്കുകയും ചെയ്തിരിക്കണേ. വായക്കൊക്കെ നല്ല നിറമാറും ചെയ്തിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ചീരുള്ളിൻ്റെയും ആ നെയ്ച്ചിൻ്റെയും ഒക്കെ ആ വായക്കി തേങ്ങാപ്പാൽ എല്ലാം കൂടി വായപ്പം. പിന്നെ ഇതിക്കിപ്പോൾ ഏലക്കായ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ മണത്തിൻ്റെ അത് പറയാമെന്നില്ല ഇനിയാളെ. ഏതായാലും അത് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണ് ഇനി മാണെങ്കിൽ നിങ്ങൾ ഒരു ഇരുമ്പിൻ്റെ മരത്തിൻ്റെ ചട്ടക്കൊക്കെ വെച്ചാണ് മാണെങ്കിൽ നിങ്ങൾ ഇതൊന്നും അങ്ങോട്ട് ഉടച്ചെടുത്തോളിട്ടാ. ഞാൻ ഏതായാലും ഇപ്പോൾ ഇത് ഉടച്ചെടുക്കുന്നില്ല. കാരണം ഉടച്ചെടുത്താൽ പിന്നെ ഒരു കായം പോലെ ആയില്ല. അപ്പോൾ ഞാൻ ഓരോ കണ്ടം കണ്ടങ്ങനെ ആയി നിന്നോട്ടെ ചരിച്ചാണ്ടേ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇയാളെ ഇത് ഒരുപാട് വലിയ വലിയ കണ്ടാക്കി ചോദിച്ച് കുഴപ്പമൊന്നുമില്ല. എന്നാലോ കുറച്ചൊക്കെ ഒന്ന് വലിയ കണ്ടാക്കാൻ നിങ്ങൾ ഒരു കുത്ത് കൊടുക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉടഞ്ഞോളൂ. അപ്പോൾ ഞാൻ ചെറുതാക്കിയാണ് നുറുക്കിയിരിക്കണതേ. ഒരു ഭർത്താക്കൻ്റെ അതിനെക്കാട്ടി കുറച്ചും കൂടി കട്ടിയുണ്ട് അങ്ങനത്തെ കോലത്തിലാണ്. അപ്പോൾ ഏതായാലും തീച്ചൊന്നും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പാല് ഇതിക്കൊന്ന് വറ്റട്ടെ. അപ്പോൾ ആ പാലിങ്ങനെ വറ്റലും നെയ്ച്ചങ്ങനെ ഉരിക്കലും എല്ലാം കൂടി ആകുമ്പോളേ ആ ബായക്കൊക്കെ വേറെ ഒരു ചാദ് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇവിടെ നോക്കിയാണ് ഇത് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു വിധം ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടാ. ഇതുണ്ടിക്കാൻ ഇനിയിപ്പോൾ ഈ നേരത്ത് മാണെങ്കിൽ ഒരു തുരുമ്പ് ഇപ്പിട്ട് കൊടുത്തോളി. കാരണം മധുരമൊക്കെ തന്നെ ഒരു തുരുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയാതോ ഒരു ഉള്ളിൽ ഇട്ട് കൊടുത്തേക്കണേ. ഇപ്പോൾ ഏറണ്ട കഴിച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് മാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എത്ര ഇട്ട് കൊടുത്തെന്ന് വെച്ചാൽ ഒരു എത്ര ഇപ്പോൾ പറയാം കാ സ്പൂണൊന്നും ഇല്ല കേട്ടോ. ഇതിക്കുള്ള ഒരു നുരുമ്പ് കാ അതിട്ട് കൊടുക്കുക. എന്നിട്ട് കണ്ടു നോക്കിയാൽ ഇങ്ങനെ ഇളക്കുക. അപ്പോൾ ഈ ഒരു തീരെത്തുമ്പോൾ തന്നെ നമുക്ക് തിരിച്ച് ഒക്കെ ഓഫാക്കാം. കാരണം ഇതൊരു വിധം തീരുമാനമായിരിക്കണം. ഇനി തിരിച്ച് ഓഫാക്കാണ്ട് ഇനിയാളെ ഇതൊന്ന് ചൂടാറുമ്പോൾ തന്നെ ഇതൊരു വിധം ശരിയാവും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇയാളെ ഇത് കുട്ടികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. വൈകുന്നേരം നേരത്തൊക്കെ നിങ്ങൾ ഇതൊന്നും അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു നോക്കിയാണ് കുട്ടികൾക്ക് നല്ല തൃപ്തിയാവും. പിന്നെ നിങ്ങൾ ഏലക്കായ്പൊടി ഇട്ടാണ് ഇട്ടാൽ ഞങ്ങൾ ഏലക്കായ്പൊടി ഇടുമ്പോൾ അതിനൊരു വേറൊരു രസമാണ്. പിന്നെ നിങ്ങൾ കുട്ടികൾക്ക് ഏലക്കായ്പൊടി ഏലക്കായൻ്റെ ഉള്ളത്തെ കുരുന്നും കുഴപ്പമില്ലെങ്കിൽ അതൊന്ന് കുത്തി പൊട്ടിച്ച് കാണാൻ അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തോളി. ഏലക്കായാണ് ഇതിക്ക് മാണ്ടിയത്. അത് ഉറപ്പായിട്ട് നിങ്ങൾ കഴിച്ചെങ്കിൽ ഇട്ട് കൊടുത്തോളി. നമ്മളെ ഋതുവിന് പറ്റാഞ്ഞിട്ടാണേ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാൽ ഇതായിക്കട്ടെ. ഞാൻ തീച്ചൊക്കെ ഓഫാക്കിയാണെന്ന് എടുത്തേക്കാണ്. അപ്പം ഏതായാലും ഞാനിത് തീച്ചൊക്കെ ഓഫാക്കി ചൂടാറിയിട്ട് ഞാൻ ഋതു കുറേ നേരമായിക്കണം എഴുതലുറങ്ങിയിട്ട് സ്കൂളത്തെ വർക്ക് ചെയ്യാണേ. അപ്പം ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് മെച്ചി ആയോ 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 എന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഏതായാലും എൻ്റെ കുട്ടിക്ക് തന്നെ അങ്ങോട്ട് കൊണ്ടേ കൊടുത്താട്ട് തന്നെയാണ്. കുറച്ചൊക്കെ ഒന്ന് ചൂടായിരിക്കും. ഇനി ഒരു ഇളഞ്ചൂടൊക്കെ ഉണ്ടാക്കും. അപ്പം ഇനിയിപ്പോൾ ഓരോ ഡൈനിങ്ങാണ് കുത്തർന്ന എഴുതുന്നത് അവർക്കൊക്കെ കണ്ടെത്തുമ്പോൾ തന്നെ ശരിയായിക്കോളും. അപ്പോൾ ഏതായാലും നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾക്ക് ഈ വായക്ക തൃപ്തി ആയിക്കണമെങ്കിൽ ഈ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് എളുപ്പമല്ലേ. നല്ല ഇതാണ് ഇനിയാളെ കുട്ടികൾക്ക് തടിക്ക് നല്ലതാണ്. തേങ്ങാപ്പാലല്ലേ, തേങ്ങാപ്പാലും നെയ്ച്ചൊക്കെ. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി ബാക്കിയല്ലേ. അപ്പം നിങ്ങളിതൊന്ന് ഇതൊക്കെയാണ് എന്തോരം മട്ടണ്ട് കാണാൻ കണ്ടില്ലേ. നല്ല മട്ടണ്ട് കേട്ടോ. നല്ല സാധുവാണ് ഇനിയാളെ. അപ്പം നിങ്ങൾ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ തെല്ലു പോത്ത് കറുത്ത പയം തന്നെ മണമെന്നൊന്നുമില്ല. ഏത് വിധം ഒരു വിധം പോത്ത് പയക്ക നെയ്ച്ചിലും തേങ്ങാപ്പാലിട്ടാ ഒന്നങ്ങോട്ട് കൊയ്യൊക്കെ ചെയ്യും. അപ്പം നിങ്ങളിതൊന്ന് ഉണ്ടാക്കി വെക്കണ്ട തന്നെയാണ്. നമ്മളിത് ഋതുവിനൊന്നും അങ്ങോട്ട് കൊണ്ടേ കൊടുക്കട്ടെ. എഴുതാണേ
അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീട് ഈ വയക്കൻ്റെ ഈ വീട് നിങ്ങൾക്ക് തൃപ്പതി ആയിരുന്നു നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തൃപ്പതി ആയി നിങ്ങൾ എത്തണം. വീടിൻ്റെ താഴെ ഒന്ന് അങ്ങോട്ട് ഒരു ലൈക്ക് കൊടുത്താൽ കിട്ടാം. അതേമാതിരി തന്നെയാണ് നിങ്ങൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടാവില്ല, സബ്സ്ക്രൈബ് ചെയ്യിച്ചാൽ അതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുകാണ്ട് കാണുന്ന കൂട്ടുകാരിട്ടാ. അങ്ങനത്തെ പോലൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് ഒന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്താളി. പിന്നെ തന്നെയാണ് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഇതിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിച്ചിട്ടാ. നിങ്ങളിത് ഉണ്ടാക്കിക്കണോ, നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണോ, നിങ്ങളിത് ഉണ്ടാക്കലുണ്ടോ, നിങ്ങൾക്ക് ഇത് തൃപ്തി ഉണ്ടോ, അതൊക്കെ ഒന്ന് എഴുതിക്കോളി. അപ്പം നമുക്കതിന് മനസ്സിലാക്കാമല്ലോ. പിന്നെ നിങ്ങൾ ഏതെങ്കിലും കോലത്തിൽ വേറെ ഏതെങ്കിലും കോലത്തിൽ പയം കൊണ്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് അയച്ചിട്ടാ. എന്നാൽ നമുക്ക് അതൊന്ന് ഉണ്ടാക്കി വെക്കാമല്ലോ. കാരണം ഞാൻ ഉണ്ടാക്കണം, ഇപ്പം നിങ്ങളൊക്കെ അറിയണ്ടെന്നല്ലോ, അതുങ്ങൾ ഉണ്ടാക്കണം, എനിക്കും വേണ്ടതന്നെയാണോന്ന് അറിയാം. അപ്പം നമുക്ക് കമൻറ്റൊക്കെ ഒരുപാട് വരലുണ്ട്. നല്ല നല്ല കമൻറ്റുകൾ കൂട്ടുകാരെ ചെയ്തു, ഓരോരോ അഭിപ്രായങ്ങളൊക്കെ എഴുതുന്നുണ്ട്, ഓരോ ഉണ്ടാക്കുന്ന രീതി എഴുതലുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഓർത്തത്തേക്ക് കുഴപ്പ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു പറഞ്ഞു തരും. അപ്പം ഞാൻ അതേമാതിരി ചെയ്യും, നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോഴാണ്. ചിലവർ അത് ചെയ്യല്ല മൈമോ, ഇത് ചെയ്യല്ല മൈമോ, അത് ഇത് ഈ കിട്ടുകൊടുക്കണം, അപ്പം ഒന്നും കൂടി രസമുണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞു തരുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പം എനിക്ക് നല്ല തൃപ്തി തന്നെയാണ്. അപ്പോൾ ഓല ആ പറയണമാരിയൊക്കെ ഞാൻ ചെയ്ത് നോക്കണം. അപ്പം ഇങ്ങോട്ട് നോക്കിയാണ് ഈ ഋതുവിൻ്റെ പരിപാടി കണ്ടോളി. ഓള് ഞാൻ വീഡിയോ ഓപ്പൺ ആക്കിയിരുന്നു കണ്ടപ്പോത്തിന് കണ്ടാണ് ഓള് കാട്ടണേ. ഓള് ആ പായൊക്കെ തിന്നണോർത്തുനിന്ന് ഓള് കുരങ്ങി ഓള കുരങ്ങെന്നാണ് പറഞ്ഞത്. തന്നെ കരിദീനി എടുത്തുകൊണ്ട് ചാടുകയാണ്. അപ്പോൾ ഓളെ മോറൊന്നും കാണുന്നില്ല. അപ്പം ഏതായാലും കണ്ടു നോക്കിയാണ്, ഇനിയിപ്പോൾ മോറ് കാണാത്തതിന് വീഡിയോ കാണുമ്പോൾ പറയും എൻ്റെ മുഖം കാണിച്ചില്ല അമ്മച്ചി അറിഞ്ഞു ഒളിച്ചു. ഏതായാലും ഇപ്പം ക്യാമറ ശരിയാക്കാനൊന്നും ഇപ്പം എനിക്കിപ്പോൾ നേരമില്ല. ഓൾ അങ്ങനെ കളിച്ചട്ടെ. അപ്പം കണ്ടാണ് ഓൾ ഏതായാലും ബാക്കതിന് കൊടുക്കുകയാണേ. ഓക്ക് നല്ല തൃപ്തിയാണ്. അപ്പോൾ കുരങ്ങനി അല്ല കരടിനി എടുത്തോണ്ടെന്നാണ്. അപ്പോൾ ഒരു കുരങ്ങ കണ്ടിട്ട് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ കുരങ്ങൻ കുരങ്ങെന്ന് പറഞ്ഞേ. ഏതായാലും കേട്ടോ ഒക്കെയാണ്. അപ്പം കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് തന്നെയാളെ. അപ്പം നമ്മളെ വീടുകൾക്കൊക്കെ തൃപ്തിയായിരുന്നു നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ കരടിനെ അങ്ങോട്ട് വാങ്ങിച്ചു, എല്ലാം ശരിയാവില്ല. ഈ ടേബിൾ മണ്ണിയാളെ ഒരുവിധം സാധനമൊക്കെ ഓൾ കൊണ്ടുവന്നിട്ട്, ഇപ്പം ഞാൻ ഓക്കെ ഈ പായം കൊണ്ടുവന്ന് നിർത്താറുണ്ട്. എത്തെല്ലാം ഒരു സാധനം അവിടെ നിർത്തിച്ചെന്നറിയോ. പിന്നെ ബെഡ്റൂമിൻ്റെ ഒരു കത്തി, അതെടുത്ത് മാറ്റിയൊക്കെ മാറ്റിയൊക്കെ അതൊക്കെ ചെയ്തിന്. കത്തിയൊക്കെ ബെഡ്റൂമിൽ കൊണ്ടുപോയിട്ടിനി. ഇന്ന് വെള്ളം കുടിച്ചാളാ, വെള്ളം അല്ല കേട്ടോ, ചായയാണ് കുടിച്ചാളാ. അപ്പം എല്ലാം കൊണ്ടുപോയി കൊടുത്തിട്ടൊക്കെ തന്നെയാണ് നമ്മൾ അന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.